ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ രവി, പാലക്കാട്. AC, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജിൻ്റെയൊക്കെ PCB റിപ്പയർ ചെയ്യുന്നയാൾ. ഇന്ന് ഗോദ്രേജിൻ്റെ ഒരു നോൺ ഇൻവെർട്ടർ AC-യുടെ PCB-യാണ് കിട്ടിയിരിക്കുന്നത്. കുറേ PCB-കൾ ഒക്കെ നമ്മൾ ഇതായിട്ടുണ്ടെങ്കിലും ഇതിലെനിക്കൊരു പ്രത്യേകത തോന്നി. കാരണം എന്ന് വെച്ചാൽ ഇത് കുറച്ച് മുമ്പുള്ളതാണ്. ഓരോ സ്റ്റേജിനും സെപ്പറേറ്റ് IC-യും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് വളരെ വ്യക്തമായ സർക്യൂട്ട് നമുക്ക് ഇതിൽ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇതൊന്ന് ഡിസ്കസ് ചെയ്യാമെന്ന് വെച്ചത്. ആദ്യം തന്നെ ഇതാണ് ബോർഡ്. ഞാൻ പറഞ്ഞു എല്ലാറ്റിനും സെപ്പറേറ്റ് IC മറ്റുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ എളുപ്പമായിരിക്കും. ഇത്രയും ഭാഗം ഇതിൽ AC ഇന്ന് അറിയാം. ന്യൂട്രന് ഒരു 2 ക്ലിപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ റിലേയുടെ മുകളിൽ ഒരു പിന്നിലായിരിക്കും ഇതിൻ്റെ AC ഇന്ന് കൊടുക്കുക. അതൊന്നും നമുക്ക് കംപ്രസറിലേക്കുള്ള ഔട്ടായിരിക്കും. ഇത് കംപ്രസറിലേക്കുള്ള കോമൺ ആണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇതിൽ നമ്മളിത് കറണ്ട് കൊടുക്കുമ്പോൾ സാധാരണ എല്ലാ ബോർഡിലും വരുന്ന പോലെ തന്നെ ഇതിനുണ്ട് ഒരു പവർ സപ്ലൈ. ഇതിൻ്റെ പവർ സപ്ലൈ പക്ഷേ ട്രാൻസ്ഫോമറാണ്. ഇപ്പോൾ വരുന്നതൊക്കെ SMPS ആണല്ലോ. ഇതിന് പക്ഷേ ട്രാൻസ്ഫോമർ തന്നെയാണ്. ട്രാൻസ്ഫോമർ അതായത് നമ്മൾ ഈ കൊടുക്കുന്ന കറണ്ട് ഇവിടെ എല്ലാറ്റിലും വരുന്ന കൂട്ടത്തിൽ തന്നെ ഒരു ഫ്യൂസ്, 2 ലൈൻ ഫിൽറ്റർ, 2-3 ലൈൻ ഫിൽറ്റർ, ഇതെല്ലാം കഴിഞ്ഞ് ഇവിടുന്ന് നമ്മുടെ ഫാനിലേക്ക് കണക്ഷൻ കൊടുക്കാനുള്ള ആ ഒരു സ്വിച്ചിങ്ങിൽ കൂടെ ഇവിടുന്ന് തന്നെ നേരിട്ട് 230 പോകുന്നു. ആ സ്വിച്ചിങ് ഇവിടെയാണ് അതിൻ്റെ അപ്ടർ കപ്ലർ ഇരിക്കുന്നത്. ഇതുവഴിയാണ് ഫാനിലേക്ക് സ്വിച്ച് കൊടുക്കുന്നത്. ഇത് കണ്ടോ, ഈ ഭാഗത്ത് ഇവിടുന്നാണ് ഫാനിലേക്ക് സ്വിച്ച് കൊടുക്കുന്നത്. ഇവിടെ ഒരു IC വരും. ആ IC വഴിയാണ് നമ്മൾ ഇവിടേക്ക് ഇത് കൊടുക്കേണ്ടത്. പിന്നെ ബാക്കി ഈ പവർ സപ്ലൈ എന്ന് പറയുന്നത് ഈ ട്രാൻസ്ഫോമർ. ഇതിന് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ട്രാൻസ്ഫോമർ എന്ന് പറയുമ്പോൾ ഒരു പ്രൈമറി ഉണ്ടാവും, സെക്കൻഡറി ഉണ്ടാവും. ഇതിന് വന്നിട്ട് ഒരു പ്രൈമറിയും 2 സെക്കൻഡറിയും ഉണ്ട്. അതായത് 12 വോൾട്ട് 950 മില്ലി ആംപിയറിൻ്റെ ഒരു സെക്കൻഡറി, പിന്നെ 8.5 വോൾട്ട് 100 മില്ലി ആംപിയറിൻ്റെ ഒരു സെക്കൻഡറി. അപ്പോൾ മൊത്തം വന്നിട്ട് 12.25 വാട്ട്, 12.25 വാട്ടാണ് ഇതിൻ്റെ കപ്പാസിറ്റി. നമുക്ക് 3 വൈൻഡിങ് ഉണ്ട് ഇതിനകത്ത് അല്ലേ. 3 വൈൻഡിങ് പറയുമ്പോൾ ഇത് പ്രൈമറി, ഇത് സെക്കൻഡറിയിൽ 2 വൈൻഡിങ് ആണ്. അപ്പോൾ അത് 4 വയർ വരും. അപ്പോൾ നമുക്ക് ആദ്യം ഈ ട്രാൻസ്ഫോമർ ഒന്ന് ചെക്ക് ചെയ്യാം. കണ്ടിന്യൂറ്റി മോഡിലിടുന്നു. ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറി കറക്റ്റാണ്, 250 ഓംസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ പ്രൈമറി കറക്റ്റാണ്. അതേപോലെ സെക്കൻഡറിയിൽ നമുക്ക് ഒരു 12 വോൾട്ടും 8.5 വോൾട്ടും ആണ് അല്ലേ. അപ്പോൾ അതിലും നമുക്ക് കണ്ടിന്യൂറ്റി കാണണം. 1 ഓം, 1 ഓമേ കാണിക്കുന്നുള്ളൂ ഒരു വൈൻഡിങ്ങിൽ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് ഏറ്റവും ലോ വോൾട്ടിനുള്ളതായിരിക്കും, ആ 8.5ൻ്റെ ആയിരിക്കും. അത് കഴിഞ്ഞ് രണ്ടാമത്തത് നോക്കി, വൈറ്റ് 6.3 ഓംസ് കാണിക്കുന്നുണ്ട്. അത് 12 വോൾട്ടിൻ്റെ ആയിരിക്കും. അപ്പോൾ ട്രാൻസ്ഫോമറിന് കുഴപ്പമില്ല. നമുക്കൊരു കാര്യം ചെയ്യാം. ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറിയിലും സെക്കൻഡറി ജാക്കിലും കൃത്യമായിട്ട് കൊടുക്കുക. ഞാൻ മുമ്പേ പറഞ്ഞ മാതിരി തന്നെ, അതായത് ഈ നമ്മളിവിടെ കൊടുത്ത ഈ റിലേയുടെ മുകളിലും ഈ സൈഡിലുമായിട്ട് കൊടുത്ത ഈ 230 വോൾട്ട് AC ഈ ഫ്യൂസ് വഴി നേരെ ട്രാൻസ്ഫോമറിലേക്കാണ് പോകുന്നത്. അവിടുന്ന് തന്നെ ഒരു ലൈൻ ഈ ഫാനിൻ്റെ സ്വിച്ചിങ്ങിലേക്കും വരുന്നുണ്ട്, അതായത് ഇൻഡോർ ഫാനിൻ്റെ സ്വിച്ചിങ്ങിലേക്ക്. എന്നിട്ട് ഇതിൻ്റെ പ്രൈമറി, നമ്മൾ ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറിയിൽ നിന്ന് ഇതിൻ്റെ സെക്കൻഡറിയുടെ കണക്ഷൻ ഇവിടെ വരും. നമ്മളിവിടെ കണക്ഷൻ കൊടുത്തല്ലോ അല്ലേ. ഈ 2 പവർ സപ്ലൈക്ക് വേണ്ടി 2 ബ്രിഡ്ജ് റെക്ടിഫയർ ഇവിടെയുണ്ട്. അതായത് 4 ഡയോഡ് ഉണ്ടാവും. 8 ഡയോഡ്. ഇത് 2 ലൈൻ ഇതിലാണ്. ഇതിൽ ആ 12.5 വോൾട്ട് എന്നുള്ള ലൈൻ ഫിൽട്ടർ ചെയ്ത് റെക്ടിഫൈ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഇവിടെ വന്നിട്ട് ഈ റെഗുലേറ്റർ IC
അതായത് 7812 ആണ്, 7812. അപ്പോൾ ഈ വരുന്ന വോൾട്ട് 12 വോൾട്ടിന് ആയിട്ട് കൃത്യമായി സ്റ്റെബിലൈസ് ചെയ്തിട്ടാണ് നമുക്ക് ഇങ്ങോട്ട് വെളിയിലേക്ക് തരുന്നത്. പിന്നെ അതേപോലെ 8.5ൻ്റെ വോൾട്ട് ഒരെണ്ണം വരുന്നുണ്ട്. ഈ വോൾട്ടേജ് അതേപോലെ തന്നെ ഇവിടെ ഈ 4 ഡയോഡും ഇത് വെച്ച് റെക്ടിഫൈ ചെയ്ത് ഇത് ഇവിടെ വെച്ച് ഫിൽട്ടർ ചെയ്ത് എന്നിട്ട് ഇതാ ഈ ഐ സിയിലേക്കാണ് കൊടുക്കുന്നത്. സോറി, ഈ റെഗുലേറ്ററിലേക്കാണ് കൊടുക്കുന്നത്. ഇത് 7805 ആണ്. നമുക്കറിയാം എല്ലാ ബോർഡിലേക്കും ഒരു 5 വോൾട്ടും ഒരു 12 വോൾട്ടും അത്യാവശ്യമാണെന്നുള്ളത് അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ 2 പവർ സപ്ലൈ. സാധാരണ അതൊക്കെ അന്നത്തെ ആ സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ് ഇത്രയും ഹെവി ആയിട്ടും ഇത്രയും എന്താ പറയുക സെപ്പറേറ്റ് ആയിട്ടൊക്കെ വളരെ ഇതായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ വന്നിട്ട് ആകെ ഒരു 12 വോൾട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന് തന്നെ റെഗുലേറ്റ് ചെയ്ത് ആ 12 വോൾട്ട് തന്നെ എടുത്ത് വർക്ക് ചെയ്യിച്ച് അതിന് റെഗുലേറ്റ് ചെയ്ത് ഒരു 5 വോൾട്ട് വേറെ എടുത്ത് അപ്പോൾ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് SMPS വെച്ചിട്ടൊക്കെ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഫസ്റ്റത്തെ ആ സമയത്തുള്ളതാണ്. സപ്പോസ് ലൈൻ വോൾട്ടേജിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ, അതായത് 230 വോൾട്ട് 220 വോൾട്ട് സോറി ഇതാ 230 വോൾട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് ഈ 12 വോൾട്ട് ഇവിടെ ഔട്ട്പുട്ട് കിട്ടുക. അതേ സ്ഥാനത്ത് മറ്റേ ആ 220 എന്നുള്ളത് ലൈൻ വോൾട്ട് ഒരല്പം കുറയേ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഈ വോൾട്ടേജും ഇതിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജും ഓട്ടോമാറ്റിക്കായിട്ട് കുറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ആവശ്യമുള്ള വർക്കിംഗ് വോൾട്ടേജിനേക്കാൾ കുറച്ച് കൂടുതൽ ഇത് വെക്കുന്നത്. അതായത് ഈ 12 വോൾട്ട് 8.5 ഒക്കെ വെക്കുന്നത്. അപ്പോൾ ലൈൻ അല്പം കുറഞ്ഞാലും നമുക്ക് ആവശ്യമുള്ള ഈ വോൾട്ടേജ് ഇവിടെ കിട്ടും. അപ്പോൾ ആ വോൾട്ടേജിനെ നമ്മൾ റെഗുലേറ്റ് ചെയ്തിട്ട് 5 വോൾട്ടിന് 5 വോൾട്ടും 12 വോൾട്ടിന് 12 വോൾട്ടും ആക്കി എടുക്കുമ്പോൾ ഇതിൻ്റെ ഇൻപുട്ടിൽ വരുന്ന വോൾട്ടേജ് നമ്മളൊരല്പം കൂടുതൽ കൊടുക്കും. അതാണ് അതിൻ്റെ തിയറി. അപ്പോൾ എന്തായാലും നമുക്കിതിലേക്ക് ആവശ്യമുള്ള വോൾട്ടേജ് കറക്റ്റായിട്ട് കിട്ടും. ഇനി അതുപോലെ തന്നെ 5 വോൾട്ട് നമുക്ക് ഈ സിസ്റ്റം വർക്ക് ചെയ്യാനും, അതായത് മെയിൻ സിസ്റ്റം IC ഇതതിൻ്റെ സ്വിച്ചിങ് ആണ്. അതായത് സ്വിച്ചിങ് നമ്മുടെ ഡിസ്പ്ലേയിലേക്ക് വരുന്നതും അതുപോലെ അത്യാവശ്യം ഇതിൻ്റെ കമാൻഡുകൾ ഇതുവഴിയാണ് പാസ് ചെയ്യുന്നത്. റിമോട്ടിൻ്റെ കമാൻഡുകൾ ഇതെല്ലാം ഇതുവഴിയാണ് പാസ് ചെയ്യുന്നത്. റിമോട്ട് സെൻസറിന് വരുന്ന വോൾട്ടേജ് ഇതെല്ലാം അതുവഴിയാണ് പാസ് ചെയ്യുന്നത്. ഇത് സ്വിംഗ് മോട്ടറിലേക്കുള്ളതാണ്. അതും DC 12 വോൾട്ടിലാണ് വർക്ക് ചെയ്യുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ 12 വോൾട്ട് ഇവിടെയൊക്കെയാണ് ആവശ്യം. നമുക്ക് ഈ റിലേ വർക്ക് ചെയ്യാൻ ആവശ്യമാണ്, അതുപോലെ ഇതിൻ്റെ സ്വിച്ചിങ്ങിന് ആവശ്യമാണ്, ഈ സ്വിംഗ് മോട്ടർ വർക്ക് ചെയ്യാനും ആവശ്യമാണ്. 5 വോൾട്ട് നമുക്ക് മെയിനായിട്ട് ആവശ്യം ഇവിടെയാണ്. പിന്നെ ഇതിൽ മെയിനായിട്ട് വരുന്ന ഒരു കംപ്ലൈൻറ്റ്, വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഓരോ സ്റ്റേജിലും, അതായത് ഓരോ റെക്ടിഫിക്കേഷൻ കഴിഞ്ഞ ഉടനെ റെസിസ്റ്റൻസ് ഇട്ട് സെപ്പറേറ്റ് ചെയ്ത ഉടനെ അങ്ങനെ ഓരോ സ്റ്റേജിലും ഫിൽറ്റർ ഇട്ടിട്ടുണ്ട്. അതായത് ഡിസ്ക് കപ്പാസിറ്റർ 104 103 എന്നുള്ള ഡിസ്ക് കപ്പാസിറ്ററുകൾ ഇട്ടിട്ടുണ്ട്. ഇത് കുറേ കാലം കഴിയുമ്പോൾ ചെറുതായിട്ട് ലീക്കാവാനും ഷോർട്ടാവാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഭാഗത്ത് വോൾട്ടേജ് കറക്റ്റായി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സെക്ഷനിലുള്ള ഈ കപ്പാസിറ്ററുകൾ നമ്മൾ ഡിസ്കണക്ട് ചെയ്തെടുക്കുക. ശരിക്കും അതാണ് ഞാൻ മുമ്പേ പറഞ്ഞത്, ഈ ബോർഡ് നമ്മൾ കൃത്യമായിട്ട് ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിൻ്റെ ഓരോ ലൈനും പോകുന്നത് എവിടേക്കാണ് എന്താണെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏത് ബോർഡും നോക്കാനുള്ള ഒരു കോൺഫിഡൻസ് കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഓരോ സെക്ഷനും വളരെ സെപ്പറേറ്റായിട്ട്, വളരെ എന്താ പറയുക, വ്യക്തമായിട്ട് അതിൻ്റെ ഓരോ ഫങ്ഷൻ ആവശ്യമുള്ള എല്ലാം വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആ പഴയ തിയറി പ്രകാരമുള്ള എല്ലാ സാധനവും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്കത് മനസ്സിലാവുമെന്ന് പറയുന്നത്. കാരണം ഇപ്പോഴത്തെ ഇതിലൊക്കെ മുമ്പേ പറഞ്ഞ കൂട്ടി തന്നെ ആകപ്പാടെ എത്ര പോലുള്ള ഒരു ചിപ്പ് ഉണ്ടെങ്കിൽ അതിനകത്ത് എല്ലാം ആയി, ഒരു ചെറിയൊരു ബോർഡ് ഉണ്ടെങ്കിൽ. ഇതങ്ങനെയല്ല. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം എന്താണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, ഇത് ഫാനിൻ്റെ കപ്പാസിറ്റർ ഞാൻ മുമ്പേ പറഞ്ഞു. ഇതിനകത്ത് വന്നിട്ട് ഇതുപോലൊരു IC ആണ് ഇരിക്കുന്നത്. അതായത് ഒപ്റ്റോ കപ്ലർ മാതിരി ഇതിന് സ്വിച്ചിങ്, അതായത് നമ്മുടെ ഈ ഫാനിൻ്റെ ഇത് സ്വിംഗ് മോട്ടറിൻ്റെയാണ്. ഈ ഫാനിൻ്റെ മോട്ടറിൻ്റെ സ്വിച്ചിങ് ഇവിടെ നിന്നാണ് വരുന്നത്. ഇതുണ്ടോ, ഇതിൻ്റെ ഔട്ട്പുട്ട് നേരെ ഈ ഫാനിലേക്കാണ് വരുന്നത്. ഇതിൻ്റെ ഇടയിലാണ് ഈ കപ്പാസിറ്ററും വരുന്നത്. ഇത് ആ സ്വിച്ചിങ്ങിന് വേണ്ടി വെച്ചിരിക്കുന്ന IC ആണ്. അപ്പോൾ അത് അവർ മെറ്റൽ ബോക്സ് വെച്ച് കവർ ചെയ്തിരിക്കുകയാണ്, എക്സ്ട്രാ ഇതൊന്നും വരാതിരിക്കാൻ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ 448 ഡയോഡ് ഉണ്ടാവും ഇവിടെ. അതായത് 2 സെക്കൻഡറിയുടെ റെക്ടിഫിക്കേഷൻ സ്റ്റേജ്, ഓരോ സെക്കൻഡറിക്ക് 4 ഡയോഡ് വെച്ചിട്ട് അതിൻ്റെ ഫിൽറ്ററുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫിൽറ്റർ, അത് കഴിഞ്ഞ റെഗുലേറ്റർ, 2-ന് 2 റെഗുലേറ്റർ, അതായത് 5 വോൾട്ടിന് ഒരു റെഗുലേറ്റർ, 12 വോൾട്ടിന് ഒരു റെഗുലേറ്റർ. അത് സെപ്പറേറ്റാണ്. എല്ലാം നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാവും. കോംപ്ലിക്കേഷൻ എന്ന് പറയാനൊന്നുമില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പിന്നെ ഇവിടുന്ന് കമാൻഡ് കൊടുക്കാം.
റിമോട്ട് വഴിയാണ്. ആ റിമോട്ട് നമുക്ക് ഇതിലേക്ക് കണക്ഷൻ ആവുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇനി ഇതിലൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, ഇതിൻ്റെ മോട്ടോർ കണക്ഷൻ ഞാൻ പറഞ്ഞല്ലോ, അതായത് ഇൻഡോർ മോട്ടോർ കണക്ഷൻ സാധാ AC മോട്ടർ തന്നെയാണ്. AC മോട്ടർ നമ്മളിത് 3 പിന്ന്, ഒന്ന് കോമൺ, ഒന്ന് സ്റ്റാർട്ടിങ്, ഒന്ന് റണ്ണിങ്. ആ റണ്ണിങ്ങിൻ്റെ കണക്ഷനാണ് നമുക്ക് ഈ പറഞ്ഞ സ്വിച്ചിങ് ആയി വരുന്നത്. അവിടുന്ന് ഓൺ ഓഫ് നമ്മൾ കൊടുക്കുമ്പോഴേ ഇത് ഓൺ ആവുള്ളൂ. അപ്പോൾ അതുവഴി ഇതിലേക്ക് വരും. അപ്പോൾ നമ്മൾ ഇത് കൊടുക്കുന്നു. ഇതിൻ്റെ ഫീഡ്ബാക്ക് കൊടുക്കുന്നതാണ് വളരെ കെയർഫുള്ളായി ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ മോട്ടർ എന്ന് പറയുമ്പോൾ അവർ കറക്റ്റായിട്ട് ജാക്ക് വരും. നമുക്കിപ്പോൾ ബോർഡ് ചെക്ക് ചെയ്യുക, എല്ലാ മോഡലിൻ്റെ ഒറിജിനൽ മോട്ടർ കളക്ട് ചെയ്ത് വെക്കുക എന്നുള്ളത് പ്രാക്ടിക്കലാണ് എന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു കോമൺ ആയിട്ടൊരു മോട്ടർ നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വെക്കുമല്ലോ അല്ലേ, വെക്കുന്നു. അങ്ങനെ വെക്കാൻ നിവൃത്തിയുള്ളൂ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതിലുള്ള ഈ 3 പിന്നിൻ്റെ, അതായത് ഇതിൽ വരുന്ന ഈ 3 പിന്നിൻ്റെ ഒരു പിന്ന് നെഗറ്റീവും ഒരു പിന്ന് പോസിറ്റീവ് ആയിരിക്കും, ഒരു പിന്ന് അതിൻ്റെ ഫീഡ്ബാക്ക് ആയിരിക്കും അല്ലേ. ഇതിൻ്റെ 7805 റെഗുലേറ്റർ ICയുടെ ഔട്ട്പുട്ടിൽ 5 വോൾട്ടാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൻ്റെ ഔട്ട്പുട്ട് പിന്നും ഇതിൻ്റെ ഏതെങ്കിലും ഒരു പിന്നായിട്ട് കണ്ടിന്യൂറ്റി നോക്കുക. അപ്പോൾ ഇത് ഈ പിന്നായിട്ടാണ് കണ്ടിന്യൂറ്റി, കറക്റ്റ് കണ്ടിന്യൂറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് 5 വോൾട്ട് പിന്നാണെന്ന് മാർക്ക് ചെയ്യാം, അറിയാം, മനസ്സിലായി. അതേപോലെ തന്നെ ഇതിൻ്റെ സെൻറ്റർ പിൻ, അതായത് നെഗറ്റീവ് പിൻ, ഈ കപ്പാസിറ്ററിൻ്റെയോ ഏതിൻ്റെ ആയാലും കുഴപ്പമില്ല, ഒരു നെഗറ്റീവ് പിന്ന് സെലക്ട് ചെയ്തിട്ട് അതും ഇതും തമ്മിൽ കണ്ടിന്യൂറ്റി നോക്കുക. അതിൽ ഇങ്ങനെ അറ്റത്തെ പിന്നാണ് നമുക്ക് നെഗറ്റീവായി കണ്ടത്. സോ ഇത് നെഗറ്റീവ്, ഇത് പോസിറ്റീവ് ആണെന്ന് മനസ്സിലായി. സെൻറ്റർ പിൻ എന്തായാലും ഫീഡ്ബാക്കാണ് അല്ലേ. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കിയിട്ട് അത് എന്തിനാണ് കണക്ഷൻ കൊടുക്കണമെന്ന് മനസ്സിലാക്കിയിട്ട് കണക്ഷൻ കൊടുക്കുക. അല്ലാണ്ട് മോട്ടറിൻ്റെ ജാക്ക് അങ്ങനെയായിരുന്നു, ഞാൻ അങ്ങനെ കൊണ്ട് കുത്തി എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും വർക്ക് ചെയ്യില്ല. അത് ദയവേത് മനസ്സിലാക്കുക. അപ്പോൾ നമുക്കിത് നമ്മൾ ഇപ്പം അവിടെ നിന്ന് നോക്കിയതിൻ്റെ ഇതിൽ ഇത് ഇങ്ങേ അറ്റത്തെ പിന്നെ പോസിറ്റീവും ഇങ്ങേ അറ്റത്തെ പിന്നെ നെഗറ്റീവാണ് അല്ലേ. അതേപോലെ ഇതിൻ്റെ നെഗറ്റീവ് പിന്ന് ഞാൻ ഓൾറെഡി മാർക്ക് ചെയ്തത് സെൻറ്റർ പിന്നാണ്. സെൻറ്റർ പിന്ന് പറഞ്ഞാൽ ഈ ലോങ് മാർക്കുള്ള പിന്ന്. ഈ ലോങ് മാർക്കുള്ള പിന്ന് ഞാൻ ഇങ്ങേ അറ്റത്ത് ഇടത് ഭാഗത്തെ പിന്നിലാണ് കൊടുക്കുന്നത്. ഓക്കെ. അതുപോലെ പോസിറ്റീവ് പിന്ന് വന്നിട്ട് ലൈനൊന്നും ഇല്ലാത്ത ഒരു പിന്നാണ്. ഇങ്ങേ അറ്റത്തെ പിന്നാണ് പോസിറ്റീവ്. അത് നമ്മൾ ഇത് ഫസ്റ്റത്തെ പിന്നേക്ക് കൊടുത്തു. ഇത് ഫീഡ്ബാക്കിൻ്റെ വയർ, അത് നമ്മൾ സെൻറ്റർ പിന്നേക്ക് കൊടുക്കുന്നു. രണ്ടെണ്ണം പോസിറ്റീവ് നെഗറ്റീവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്തുള്ളത് ഫീഡ്ബാക്ക് തന്നെയാണല്ലോ, അത് നമുക്ക് സംശയമൊന്നുമില്ല. അത് അതേപടി നമ്മൾ കൊടുത്തു. ഇത് ഇവിടെയും കൊടുത്ത് ഇനിയിപ്പോൾ ഞാൻ ഇത് ഒന്ന് ഓൺ ചെയ്യാൻ പോകണം. ഇത് ഡിസ്പ്ലേ ഇവിടെ ഉണ്ട്, റിമോട്ടുണ്ട്, എല്ലാം ഉണ്ട്. ഓൺ ചെയ്യണ അതിൻ്റെ സെൻസറുണ്ട്. അതായത് ഈ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് വർക്ക് ചെയ്യണം. ഇതിൻ്റെ ഓട്ടോ സ്വിച്ച് ഇവിടെയാണ് ഇരിക്കുന്നത്. അതായത് ഇതിപ്പോൾ ഈ പിന്നിൽ തന്നെ മാർക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്, ഇതിൻ്റെ ഈ ഫീസ് കാരിയറുമായിട്ട് കണ്ടിന്യൂറ്റി ഏത് പിന്നായിട്ട് നമുക്ക് കണ്ടിന്യൂറ്റി കിട്ടുന്നോ ആ പിന്നായിരിക്കും ഇതിൻ്റെ ഇൻപുട്ട് കണക്ഷൻ. ഓക്കെ, സോറി, ഇതാണ് ഞാൻ ഫേസ് അതിൽ കൊടുക്കാം. ഇൻപുട്ട് കണക്ഷൻ്റെ ഫേസിൽ നമ്മൾ ഫേസ് കൊടുത്തു. ഒരു ന്യൂട്രലിൻ്റെ പിന്നിൽ ന്യൂട്രലും കൊടുത്തു. ഓക്കെ, ഇനി ഞാൻ കംപ്രസറിൻ്റെ ഔട്ട്പുട്ടിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൾബിൽ കണക്ഷൻ കൊടുക്കാൻ പോകണം. ഇതിൻ്റെ ഔട്ട് അതായത് റിലേയുടെ അടുത്ത പിന്നിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബൾബ് വെച്ചിട്ടുണ്ട്. ബൾബിൻ്റെ കൊടുക്കുന്ന വയർ ഷോർട്ട് ആവേണ്ട നോക്കണം. ഇത് കംപ്രസറിലേക്കുള്ള ലൈനാണ്. പിന്നെ ട്രാൻസ്ഫോമർ കൊടുത്തു, ഫാൻ കൊടുത്തു, ഔട്ടിലേക്ക് വേണ്ടി ഒരു ബൾബ് കൊടുത്തു, എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലെങ്കിൽ സുഖമായി വർക്ക് ചെയ്യണം. ഞാൻ ഓൺ ചെയ്യാൻ പോവാം. ഓക്കെ, 24 വന്നിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കിതിൽ ഓട്ടോയിൽ ഓൺ ഓഫ് ചെയ്യാം. റിമോട്ടുണ്ട്, റിമോട്ടിൽ ഓൺ ചെയ്യാം. സ്റ്റാൻഡ് ബൈ ആൻഡ് ഓൺ.
ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഫാൻ വർക്ക് ചെയ്യണത് അറിയണ്ടോ എന്നറിയില്ല. യെസ്. ഇതിൽ ഇപ്പോൾ ഫീഡ്ബാക്ക് തെറ്റിയിട്ടുണ്ടെങ്കിൽ ഇത് കട്ടായി പോവുള്ളൂ, ഔട്ട് ഒരിക്കലും വരില്ല. അതെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഈ സെൻറ്റർ പിൻ്റെ ഫീഡ്ബാക്ക് പോകുന്ന ലൈനിൽ വരുന്ന ഈ ചെറിയ ഡിസ്ക് കപ്പാസിറ്ററുകളുണ്ടല്ലോ, ഇവൻ ഇടയ്ക്ക് ലീക്കായിട്ട് ഈ ഫീഡ്ബാക്ക് കറക്റ്റായിട്ട് നമുക്ക് സിസ്റ്റത്തിലേക്ക് കിട്ടാതിരുന്നാലും, ഇതിലേക്ക് കിട്ടാതിരുന്നാലും ഈ പ്രശ്നം വരും. ശരിക്കും വർക്ക് ചെയ്യുക, അതായത് കറക്റ്റായിട്ട് ഇത് കട്ടായി പോകും. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഫങ്ഷൻ. അതുപോലെ ഈ 2 സെൻസറുകൾ, റൂം സെൻസറുണ്ട്, മറ്റേ കോയിൽ സെൻസറുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ആ സെൻസർ വന്നാൽ എന്താണ് എറർ വരിക, രണ്ടാമത്തെ സെൻസർ കംപ്ലൈൻ്റ് ആയാലും എന്താ എറർ വരിക, ഫാൻ വർക്ക് ചെയ്തില്ലെങ്കിൽ എന്താ എറർ വരിക എന്നുള്ളതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ടെക്നീഷ്യന്മാർക്കും നമുക്ക് അറിയാവുന്ന കാര്യങ്ങളുമാണ്. അതെങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഡെഡാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ബോർഡിലാണെന്നുണ്ടെങ്കിൽ ട്രാൻസ്ഫോമർ കംപ്ലൈൻറ്റ്, അല്ലെങ്കിൽ ട്രാൻസ്ഫോമറിൻ്റെ മുമ്പുള്ള ഫ്യൂസുമായിട്ട് അതിന് മുമ്പുള്ള ഈ സേഫ്റ്റി ഡിവൈസുകളുണ്ട്, 2-3 ഡിസ്ക് കപ്പാസിറ്ററുകൾ വരുന്നുണ്ട്. അത് ഏതെങ്കിലും ഷോർട്ട് ഉണ്ടെങ്കിലും ഈ ഫ്യൂസ് അടിച്ചു പോകാം. ഈവൻ ഈ ഫാൻ മോട്ടറിൽ ഷോർട്ട് ഉണ്ടെങ്കിലും ഫ്യൂസ് അടിച്ചു പോകും. കാരണം ഈ ഫ്യൂസ് വഴിയാണ് ഇതിൻ്റെ സ്വിച്ചിലേക്ക് ലൈൻ വരുന്നത്. അപ്പോൾ ആദ്യം നമ്മളിതൊക്കെ ഡിസ്കണക്ട് ചെയ്തിട്ട് ഇതിലേതെങ്കിലും ഷോർട്ട് ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഫ്യൂസ് ഇട്ടിട്ട് ഈ ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറിയിലേക്ക് പോകുന്ന ലൈൻ അതിൽ 230 വോൾട്ട് വരുന്നുണ്ട് നമ്മൾ ഉറപ്പാക്കുക. എന്നിട്ട് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതഴിച്ച് നമ്മളിതിൻ്റെ കണ്ടിന്യൂറ്റി നോക്കി കഴിഞ്ഞൊരു കണ്ടിന്യൂറ്റി ഇല്ലെങ്കിൽ ട്രാൻസ്ഫോമർ കംപ്ലൈൻ്റ് ആണെന്ന് മനസ്സിലാക്കാം, നമുക്കത് മാറ്റാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സെക്കൻഡറി വൈൻഡിങ് സാധാരണ ഗതിയിൽ കംപ്ലൈൻ്റ് ആവാറില്ല. പക്ഷെ അതും പറയാൻ പറ്റില്ല. ചില റയർ കേസിൽ അത് കുറേ വർഷം ഇങ്ങനെ ഓടി ഇരുന്ന് ചൂടായിട്ട് ഇത് ഫുൾ ടൈം ഇവർ റിമോട്ടിലൊക്കെ ഓഫ് ചെയ്ത് അവിടെ ഇടും. എന്നിട്ട് സ്റ്റാൻഡ് ബൈയിൽ തന്നെ അത് ഫുള്ളായിട്ട് കിടക്കും ചില കസ്റ്റമേഴ്സ്, അല്ലെങ്കിൽ ചില സ്ഥാപനങ്ങളിൽ. ഇതിൻ്റെ DP സ്വിച്ച് അല്ലെങ്കിൽ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യാറില്ലാത്ത കുറേ ആൾക്കാരുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളതിൽ വർഷങ്ങളോളം ഇത് ഓടി ചൂടായിട്ട് ചിലപ്പോൾ ഇതിൻ്റെ വൈൻഡിങ്ങിൻ്റെ ഇത് കുറഞ്ഞിട്ട് ഇതിന് വോൾട്ടേജ് ആംബിയർ കറക്റ്റായി കിട്ടാത്ത ഒരു സ്റ്റേജ് ഓണായി, ഔട്ട്പുട്ട് ഓണായി. ഇതിൻ്റെ ഔട്ട്പുട്ട് കിട്ടാത്തൊരു സ്റ്റേജ് വരും. അതായത് ഓൺ ആവുന്ന സമയത്ത് ഇതിന് ആവശ്യമുള്ള ആംബിയർ കിട്ടാത്തൊരു സ്റ്റേജ് വരുമ്പോൾ ഓഫായി പോകുന്ന കംപ്ലൈൻറ്റൊക്കെ വരലുണ്ട്. അങ്ങനെ റയർ കേസ്. അങ്ങനെയുള്ളതല്ലാണ്ട് ഇതിൻ്റെ സെക്കൻഡറിയിൽ അങ്ങനെ വരാറില്ല. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡറി അത് കഴിഞ്ഞു. നമ്മൾ ഈ പറഞ്ഞ മാതിരി ഇതിൻ്റെ ഈ പവർ സപ്ലൈ, ഇതിൻ്റെ സിസ്റ്റം IC, ഇതിൻ്റെ സ്വിച്ചിങ് ICകൾ, ഇതും അതായത് ഈ പറഞ്ഞ എന്താ പറയുക സെൻസറുകളും ഇതിൻ്റെ ഫീഡ്ബാക്കും കൂടെ ഇതിലേക്ക് സപ്ലൈ കൊടുക്കുന്നത് ഈ IC വഴിയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഫംഗ്ഷനൊന്നും ഉണ്ടാവുന്നില്ലാണെങ്കിൽ ഈ IC കംപ്ലൈൻ്റ് ആവും. ഇതിൽ ഓരോ റെസിസ്റ്റൻസും ഓരോ കപ്പാസിറ്ററും ഓരോ ട്രാൻസിസ്റ്ററും ഓരോ ഫംഗ്ഷൻ അനുസരിച്ച് വളരെ വ്യക്തമായിട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുമ്പേ പറഞ്ഞ പോലെ ഏറ്റവും എളുപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു ബോർഡായതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡിസ്കസ് ചെയ്തത്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. താങ്ക് യു.